വെൽക്കം ടു മറിയം ടേസ്റ്റി കിച്ചൺ. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് ഒരു വെജിറ്റബിൾ ചിക്കൻ ബോക്സാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ബോൺലെസ് ചിക്കൻ വേണം. ഇത് നമുക്ക് നന്നായിട്ട് ചിക്കൻ സ്റ്റോക്ക്, അതായത് ഇത് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം ചിക്കൻ സ്റ്റോക്കായിട്ട് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഒരു ചെറിയ സവാള, ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ബട്ടർ. പിന്നെ ഇത് നമ്മൾ സമൂസ ഷീറ്റിലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ നെക്സ്റ്റ് പരിചയപ്പെടുത്താം. ഇനി നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാം. അതായത് ചിക്കൻ സ്റ്റോക്കിൻ്റെ വെള്ളം, അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ച് നന്നായി തിളപ്പിക്കണം. നന്നായി തിളപ്പിച്ച് നമ്മുടെ ചിക്കൻ വേവട്ടെ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് 1.5 ടേബിൾ സ്പൂൺ മൈദ, ഒരു 1.5 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 2 പച്ചമുളക്, ഒരു 2 ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒറിഗാനോ. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വയ്ക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഗാർലിക് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, അതുപോലെ നമ്മുടെ സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം. നമുക്ക് ക്യാരറ്റ് ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്നങ്ങ് ആ പച്ച ക്യാരറ്റിൻ്റെ ഒരു കടി വിടുന്ന വരെ, ഓവർ കുക്കാവണ്ട. ഇനി നമുക്കിതിലേക്ക് പെപ്പർ ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഒറിഗാനോ, ഒരു 1/2 ടേബിൾ സ്പൂൺ ഒറിഗാനോ. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ എടുത്ത് വെച്ച മൈദപ്പൊടി സ്പ്രെഡ് ചെയ്തിട്ടിട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ മൈദ ചെറിയൊരു ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണം. നമ്മുടെ മൈദ ഞാനൊരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പാൽ ഒഴിക്കാം. ഉപ്പ് നമുക്ക് നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൻ്റെ വെള്ളം ഒഴിക്കാനുണ്ട്, ചിക്കൻ സ്റ്റോക്ക്. അപ്പോൾ നമുക്ക് ഉപ്പ് ഇടേണ്ട ആവശ്യം വരില്ല, കാരണം ഞാൻ ആ ചിക്കനിലൊരു അത്യാവശ്യം ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചിക്കന് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലെ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ചിക്കൻ ചൂടാറിയതിന് ശേഷം നമുക്ക് എല്ലൊക്കെ ഒഴിവാക്കിയിട്ട് ബോൺലെസ് ചിക്കൻ ആക്കിയിട്ട് നമുക്ക് ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിന് നന്നായി തിളച്ച് നമ്മുടെ മൈദ നമുക്കൊരു സോസ് കട്ടിയായിട്ട് സോസിൻ്റെ കൂടെ വെജിറ്റബിൾസ് പോലെ ആകും. ഇത് നന്നായിട്ട് വറ്റി വരണം.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ചിക്കന് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ ഞാൻ എല്ലൊക്കെ ഒഴിവാക്കി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മസാലയിലേക്ക് ആഡ് ചെയ്യാം. ഇതിൽ നമുക്ക് ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്യാം. ചീസ് ഉണ്ടെങ്കിൽ ചീസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ കുറച്ച് മയോനൈസ ഉപയോഗിക്കുന്നത്. കുറച്ച് മയോനൈസ, അതായത് 1 ടേബിൾ സ്പൂൺ മയോനൈസ മതി, കൂടുതൽ വേണ്ട. ഞാൻ 100ൻ്റെ മയോനൈസാണ്. പിന്നെ ഞാനൊരു കുറച്ച് പിസ്സ സോസും ചേർക്കുന്നുണ്ട്. പിസ്സ സോസ് കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂണൊക്കെ പിസ്സ സോസ് മതി. അത് നമുക്കൊരു പുളിയും നല്ലൊരു ഫ്ലേവറാണ് മയോനൈസും പിസ്സ സോസും കൂടി ചേരുമ്പോൾ. ഇനി നമുക്കിത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇനി നമുക്ക് പശ ഉണ്ടാക്കാൻ ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി നമുക്കൊന്ന് കലക്കി വെക്കാം. ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഷീറ്റ്. ഫസ്റ്റ് നമുക്ക് 2 സമൂസ ഷീറ്റ് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് നമുക്ക് ഫ്രൂട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങോട്ട് മടക്കാം. എന്നിട്ട് കുറച്ച് പശ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഭാഗം ഇങ്ങോട്ട് മടക്കാം. എന്നിട്ട് വീണ്ടും പശ തേച്ച് കൊടുക്കാം. കയ്യെ പിടിച്ചിട്ട് ചെയ്യാൻ ഈസി. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ ഉള്ളിലോട്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കി. പിന്നെ നമ്മുടെ ഈ ഷീറ്റ് ഇങ്ങോട്ടാക്കാം. പിന്നെ ഇതും ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ടാക്കിയിട്ട് അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ചും കൂടി പശ തേച്ചിട്ട് നമ്മുടെ ഈ ഭാഗത, അപ്പോൾ ഇവിടെ മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്, അത് ഈ ഭാഗം ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗവും കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് പശയൊക്കെ തേച്ചിട്ട് നമുക്ക് ഈ വക്കൊന്നും മടക്കി കൊടുക്കാം. ഈ വക്ക് നമ്മുടെ ചിക്കൻ വെജി ബോക്സ് ഞാൻ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഗോൾഡൻ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഓവർ ഗോൾഡനായി പൊട്ടിപ്പോകരുത്. ഇനി നമുക്ക് കോരിയെടുക്കാം. ശരിയായില്ല. നമ്മുടെ ചിക്കൻ വെജി ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു നിറമാണ് കറക്റ്റ് കളറ്. അങ്ങനെ നമ്മുടെ ചിക്കൻ വെജി ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം നമ്മൾ വൈറ്റ് സോസിലാണ്
വെജിറ്റബിൾസും ചിക്കനും ഒക്കെ കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല യമ്മി മസാലയാണ് ഉള്ളിലുള്ളത്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു അടിപൊളി ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.